ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മാത്രമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയ വിശ്വാസികളുടെ സമൂഹമേ, ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഒരു മാസത്തെ നമ്മൾക്ക് തന്നിരിക്കുകയാണ്. പലതുകൊണ്ടും മറ്റുള്ള മാസങ്ങളേക്കാൾ ആഗസ്റ്റ് മാസം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുവാൻ സാധിക്കും. മാതാവിൻ്റെ വാങ്ങിപ്പിനോടനുബന്ധിച്ചിട്ടുള്ളതായ 15 ദിവസത്തെ നോമ്പ് അതിശ്രേഷ്ഠമായ രണ്ട് മാറാനായ പെരുന്നാളുകൾ, നമ്മുടെ കർത്താവിൻ്റെ മറുരൂപവും മാതാവിൻ്റെ വാങ്ങിപ്പും, കൂടാതെ 5 ഞായറാഴ്ചകളാൽ ഇത് അലങ്കരിക്കപ്പെട്ടതാണ്. കുര്യാക്കോസ് സഹോദരിയുടെയും അദ്ദേഹത്തിൻ്റെ മാതാവായ ഇരുത്തി അമ്മയുടെയും ഓർമ്മ മുതലുള്ളതായൊരു തീർത്ഥാടനമാണ് മാതാവിൻ്റെ വാങ്ങിപ്പിലേക്ക് നടക്കുന്നത്. ബൈബിൾ മാസമായി ആചരിക്കുമ്പോൾ ഹൈന്ദവർ ഈ മാസത്തെ രാമായണ മാസമായി ആചരിക്കുന്നു. ഇങ്ങനെ എല്ലാ സമൂഹവും ഈ മാസത്തിൻ്റെ ശ്രേഷ്ഠത വലിപ്പപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതായ അവസരം. ആരോ കളിയാക്കി പറയുന്നുണ്ട് ഇത് പഞ്ഞക്കർക്കിടക മാസമെന്ന്. പഞ്ഞമെല്ലാം മാറിക്കൊണ്ട് രോഗികൾ പലപ്പോഴും ആയുർവേദവുമായി ബന്ധപ്പെട്ടുള്ളതായ ചികിത്സയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നതായ മാസം. അതിനുള്ളതായ ഔഷധ കഞ്ഞികൾ കുടിച്ചുകൊണ്ട് ശരീരത്തിനെ ആരോഗ്യം വീണ്ടെടുക്കുന്നതായ മാസം. ഇപ്രകാരമുള്ളതായൊരു മാസത്തെ തന്നിരിക്കുന്നത്. ഈ മാസം അവസാനിക്കുമ്പോൾ പുതിയ മാസത്തിലേക്ക്, പൊന്നിൻ ചിങ്ങമാസത്തിലേക്ക് പ്രവേശിക്കുവാനുള്ളതായൊരു ആഹ്വാനം മലയാള മാസത്തിൽ കാണുവാൻ സാധിക്കും. ഇങ്ങനെ ശ്രേഷ്ഠമായ ഈ മാസത്തിൽ കർത്താവിൻ്റെ മറുരൂപത്തിൻ്റെയും മാതാവിൻ്റെ വാങ്ങിപ്പിൻ്റെ ഇടയിലുള്ളതായ ഒരു ഞായറാഴ്ച എത്രമാത്രം ശ്രേഷ്ഠത ഉയർത്തിക്കാണിക്കുന്നതായ ദിവസമാണ്. ഈ മാസത്തെ അനുഗ്രഹിക്കുവാനായി ദൈവം തന്നിരിക്കുന്ന മറ്റൊന്നാണ് ഇന്നത്തെ വേദവായന ഭാഗം. നമ്മുടെ കർത്താവ് ഉപമയായിട്ട് പറയുന്നുണ്ട്, ഒരു പിതാവിന് 2 മക്കളുണ്ടായിരുന്നു. മക്കളെ തോട്ടത്തിലേക്ക് അയക്കുവാനായി തത്രപ്പെടുന്ന പിതാവ് മൂത്തയാളിൻ്റെ അടുക്കൽ ചെന്നിട്ട് പകനു, മകനെ ഇന്ന് നീ തോട്ടത്തിലേക്ക് പോകുക. അവൻ്റെ മറുപടി, എനിക്ക് മനസ്സില്ല. പക്ഷെങ്കിൽ അവൻ മാനസാന്തരപ്പെട്ട് തോട്ടത്തിലേക്ക് പോയി. അടുത്തയാളിൻ്റെ അടുക്കൽ ചെന്ന് അതുപോലെ തന്നെ പറഞ്ഞു, ഇന്ന് തോട്ടത്തിലേക്ക് പോവുക. അവൻ പറഞ്ഞു പോകാം. പക്ഷെ ഈ നാഴിക വരെ അവൻ പോയുമില്ല. ഇവരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം ചെയ്തത് എന്നുള്ളതായൊരു ചോദ്യമാണ് ഇവിടെ കൊടുക്കുന്നത്. പ്രത്യേകിച്ച് അനുസരണത്തിൻ്റെതായ മാഹാത്മ്യം വിളിച്ചു കാണിക്കുന്നതായ ദിവസം. 4 രീതിയിലുള്ളതായ അനുസരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടുമുള്ളതായ അനുസരണം. വാക്കിലും പ്രവൃത്തിയിലും അനുസരണമില്ലായ്മ. ഒബീഡിയൻസ് ബൈ വേർഡ് ആൻഡ് ഡീഡ്. ഒബീഡിയൻസ് ബൈ വേർഡ് ബട്ട് ഡിസൊബീഡിയൻസ് ബൈ ഡീഡ്. Disobedience by word but obedience by deed. Disobedience by word and deed. ഈ 4 കൂട്ടരെയാണ് ഇന്ന് സമൂഹത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഇതിൽ ഏത് ഗ്രൂപ്പിൽ പെടുന്നവരാണോ നമ്മൾ, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അനുസരിക്കുന്ന ഒരാളാണ് നമ്മുടെ കർത്താവ്. അതാണ് മറുരൂപമലയിലും സ്നാനത്തിൻ്റെ അവസരത്തിലും കേട്ടത്, ഇവനെൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവന് ചെവി കൊടുപ്പീൻ, ഇവനെ അനുസരിക്കുവീൻ.
പിതാവിൻ്റെ ഇഷ്ടം ചെയ്തതായ പുത്രൻ അനുസരണത്തിൻ്റെ പ്രതീകമായി വാക്കിലും പ്രവൃത്തിയിലും. നമ്മൾ വാക്കുകൊണ്ടും പ്രവൃത്തികൊണ്ടും അനുസരണമുള്ളവരായാൽ ദൈവപുത്രനെ പോലെ ഉയർത്തപ്പെടുവാൻ സാധിക്കും. രണ്ടാമത്തെ കൂട്ടർ പോകാം എന്ന് പറഞ്ഞ് പോകണമെന്ന് പറഞ്ഞപ്പോൾ മനസ്സില്ല എന്ന് പറഞ്ഞെങ്കിലും അനുതപിച്ചു പോയി. Disobedience by word but obedience by deed. വാക്കുകൊണ്ട് അനുസരിച്ചില്ല എങ്കിലും പ്രവൃത്തി കൊണ്ട് അനുസരിക്കുന്നവർ. കർത്താവ് വലിയൊരു സമൂഹത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഇവരാണ് വാക്കുകൊണ്ട് അനുസരിച്ചില്ല എങ്കിലും പ്രവൃത്തി കൊണ്ട് അനുസരിക്കുന്നത്. നിങ്ങളെക്കാളും മുമ്പേ ചുങ്കക്കാരും വേശ്യാസ്ത്രീകളും സ്വർഗരാജ്യം അവകാശിക്കുമെന്ന് പറയുന്നതും അനുതാപത്തിലൂടെ മടങ്ങി വരുന്നതായൊരു സമൂഹത്തെയാണ്. പലപ്പോഴും വാക്കുകൊണ്ട് നമ്മൾ വേദനിപ്പിക്കാം, എന്നാൽ പ്രവൃത്തി കൊണ്ട് തൃപ്തിപ്പെടുത്തുന്നവരായി തീരുകയാണെങ്കിൽ അനുതാപിയുടെ അനുഭവം നമ്മൾക്ക് ലഭിക്കുവാൻ സാധിക്കും. ഒരുപക്ഷെ മൂന്നാമത്തെ കൂട്ടവരായിരിക്കും നമ്മൾ. വാക്കുകൊണ്ട് യേസ് പറയും, പ്രവൃത്തി കൊണ്ട് നോയും പറയും. ഒബീഡിയൻസ് ബൈ വേർഡ് ആൻഡ് ഡിസൊബീഡിയൻസ് ബൈ ഡീഡ്. ഇതാണ് പരീശന്മാരെയും മറ്റുള്ളതായ ആൾക്കാരെ ഈ ഗ്രൂപ്പിലേക്കാണ് കർത്താവ് ചൂണ്ടിക്കാണിക്കുന്നത്. നിങ്ങൾ ദൈവരാജ്യത്തിൽ നകന്നവരാണ്. നാലാമതൊരു ഗ്രൂപ്പിനെ കാണുന്നുണ്ട്, ഡിസൊബീഡിയൻസ് ബൈ വേർഡ് ആൻഡ് ഡീഡ്, വാക്കിലും പ്രവൃത്തിയിലും അനുസരണം കെട്ടവൻ. കള്ളം തിന്നുന്നവനായ അവൻ്റെ പേരാണ് സാത്താൻ. സാത്താനെ കുറിച്ചാണ് പറയുന്നത്. വാക്കിലും പ്രവൃത്തിയിലും നമ്മൾ അനുസരണം കെട്ടവരാണെങ്കിൽ സാത്താൻ്റെ ശിഷ്യന്മാരായിരിക്കും. വാക്കിലനുസരിച്ച് പ്രവൃത്തിയിലാണ് അനുസരണക്കേട് കാണിക്കുന്നതെങ്കിൽ സാത്താനോട് ഏറ്റവും അടുത്തവരായിരിക്കും. വാക്കിൽ അനുസരണക്കേട് കാണിച്ച് പ്രവൃത്തിയിൽ അനുസരിക്കുന്നവരെങ്കിൽ ദൈവത്തോട് അടുത്തവരായിരിക്കും. വാക്കിലും പ്രവൃത്തിയിലുമാണ് നമ്മൾ അനുസരിക്കുന്നതെങ്കിൽ ദൈവപുത്രന് തുല്യരായിരിക്കും. ഈ അനുസരണത്തിൻ്റെ മഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ മാസത്തെ ഏറ്റവും ശ്രേഷ്ഠമാക്കുന്നതായ ഈ അനുസരണം നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലിയായി തീരട്ടെ. മരുഭൂമിയിലെ പിതാക്കന്മാരിൽ അതിശ്രേഷ്ഠനായൊരു പിതാവാണ് നമ്മൾ അഞ്ചാം തുപതിയിൽ ഓർക്കുന്ന സിമയോൻ ദസ്തിനി. മരുഭൂമിയിൽ തൂണുകൾ ഉണ്ടാക്കി തൂണിന്മേൽ നിന്ന് ധ്യാനിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, ജാഗരിക്കുകയാണ്. ഇപ്രകാരം ഏതാണ്ട് 60 അടി ഉയരത്തിൽ തൂണുണ്ടാക്കി അതിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അനേകായിരങ്ങൾ അനുഗ്രഹം പ്രാപിക്കുവാൻ വന്നു. അപ്പൊ പിതാക്കന്മാരുടെ ഇടയിൽ ഒരു സംശയം, ഇത് ശരിയാണോ തെറ്റാണോ, ദൈവികമാണോ പൈശാചികമാണോ? അവർ തീരുമാനിച്ചു ശമയോനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുവാൻ. അവർ എടുത്ത തീരുമാനം ഇതാണ്. ഒരു ദിവസം രാവിലെ ശമയോൻ ധ്യാനിക്കുന്നതായ ആ തൂണിൻ്റെ മുമ്പിൽ ചെന്നിട്ട് പറയുകയാണ്, അല്ലയോ ശമയോനെ, ഞങ്ങളുടെ തീരുമാനം നിന്നെ അവിടെ നിന്ന് താഴേക്കിറക്കുക എന്നുള്ളതാണ്. അതായത് നീ ആ തൂണിൽ നിന്ന് നിന്നെയും തപസ് അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല, താഴേക്കിറങ്ങി വരിക. ശമയോന്റെ മറുപടി, പിതാക്കന്മാരെ, നിങ്ങളെ അനുസരിക്കുവാൻ കടപ്പെട്ടവനാകുന്നു ഞാൻ. അതിവേഗത്തിൽ ഒരേണി കൊണ്ടുവരുക, ഞാൻ താഴേക്കിറങ്ങി വരാം. അതിൻ്റെ പേരാണ് അനുസരണം. പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഞാൻ ഇത് പറയുകയാണ്, നിങ്ങളിന്ന് വൈകിട്ട് പ്രാർത്ഥിക്കണ്ട എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എൻ്റെ അവകാശമാണ്, അതിനെ ആർക്കും ചോദ്യം ചെയ്യുവാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. എന്നാൽ അനുസരണക്കേടുകൂടിയുള്ള പ്രാർത്ഥനയാണ് അങ്ങനെയെങ്കിൽ നിങ്ങളുടേത്. സഭയുടേതല്ലാത്ത പ്രാർത്ഥനകളിൽ പോയി നശിക്കരുതെന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കുകയല്ലേ, കള്ളുടിക്കുകയല്ലോ എന്ന് പറഞ്ഞു പോകുന്നവരുമുണ്ട്. അതും അനുസരണം കെട്ട പ്രാർത്ഥനയാണ്. അനുസരണത്തോടുകൂടിയുള്ളതായ പ്രാർത്ഥന ഒരു നിമിഷമേ ഉള്ളേ എങ്കിലും
അനുസരണക്കേടോടുകൂടി ആയിരം മണിക്കൂർ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായത് ആ പ്രാർത്ഥനയാണ്. നമ്മൾ അനുസരണത്തിൻ്റെ മക്കളായിത്തീരുക. വലിയ പരിശുദ്ധനായ ശമൂൻ ദുസ്തനി പിതാക്കന്മാരോട് പറയുന്നു, ഒരേണി കൊണ്ടുവരുവാ, ഞാൻ താഴേക്ക് നിങ്ങളുടെ അടുക്കിലേക്ക് ഇറങ്ങി വരാം. പിതാക്കന്മാരുടെ മറുപടി, പിതാവേ വേണ്ട, ഇത് മാത്രം മതി, അങ്ങനുസരിച്ചു അത് മാത്രം മതി. പ്രാർത്ഥിക്കുന്നവൻ അനുസരണത്തിൻ്റെ പ്രതീകമായി തീരും, പ്രാർത്ഥിക്കുന്നവൻ അനുസരണമായി തീരും. നമ്മുടെ കർത്താവിനെ പരീക്ഷിക്കുവാനായി അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ദേവാലയ കൈസർക്ക് കരം കൊടുക്കുന്നത് ശരിയോ തെറ്റോ? കർത്താവ് പറഞ്ഞു, ദേവാലയത്തിൽ വരുമ്പോൾ നിന്റെ കൈവശമുള്ള നാണയം ആരുടേതാണ്, ആ നാണയത്തിൻ്റെ തലയെഴുത്ത് എന്താണെന്ന് നോക്കുക. ദേവാലയത്തിൽ വരുമ്പോൾ ദൈവത്തിൻ്റെ തലയെഴുത്തുള്ളതായ കാണി നാണയത്തിന് പകരം കൈസറുടെ നാണയവും പേറിക്കൊണ്ട് വന്നവനോട് പറയുകയാണ്, നിന്റെ കയ്യിലിരിക്കുന്ന നാണയം കൈസറിൻ്റെതെങ്കിൽ കൈസർക്ക് കൊടുക്കുക, ദൈവത്തിൻ്റെതെങ്കിൽ ദൈവത്തിന് കൊടുക്കുക. ശിക്ഷകളും മറ്റും കൂടി വരുന്നത് കൊണ്ട് ടാക്സ് അടയ്ക്കുവാനായിട്ട് നമ്മൾക്ക് മടിയാണെങ്കിലും നിർബന്ധമുള്ളത് കൊണ്ട് ടാക്സ് അടയ്ക്കും. കൈസർക്ക് കൊടുക്കുവാനുള്ളത് കൈസർക്ക് കൊടുക്കുവാൻ മടിയില്ല, പക്ഷെങ്കിൽ ദൈവത്തിന് കൊടുക്കുവാനുള്ളത് നമ്മൾ ദൈവത്തിന് കൊടുക്കാറുണ്ടോ? ദൈവത്തിന് കൊടുക്കുവാനുള്ളത് ദൈവത്തിന് കൊടുക്കുമ്പോഴാണ് അനുസരണമായി തീരുന്നത്. കൈസർക്കെന്നത് പോലെ ദൈവത്തിന് കൊടുക്കുന്ന ദൈവത്തിൻ്റെ നല്ല മക്കളായി തീരുമ്പോൾ അനുസരണം പ്രവൃത്തിയിലായി തീരും. ഫിലിപ്പിയ ലേഖനത്തിലൂടെ പൗലോസ്ലിയ ഓർപ്പിക്കുന്ന ഒരാശയമുണ്ട്, എൻ്റെ കഷ്ടതയിൽ നിങ്ങൾ പങ്കാളികളായി തീർന്നു. ഇന്ന് ലോകം നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എൻ്റെ കഷ്ടതയുടെ പങ്കാളിയായി തീരുവാൻ നിനക്ക് സാധിക്കുമോ? അനുസരണത്തിൻ്റെ മക്കളായി കൈസർക്ക് കൊടുക്കുന്നത് പോലെ ദൈവത്തിനും കൊടുക്കുന്നതായ അവസരത്തിലാണ് ഈ ചോദ്യം നമ്മുടെ മുമ്പിൽ വരുന്നത്, എൻ്റെ കഷ്ടതയിൽ നിങ്ങൾ പങ്കുകാരാകുമോ? സ്കൂളും കോളേജും തുറന്നതായ അവസരത്തിൽ മക്കളെ പഠിപ്പിക്കുവാൻ പ്രയാസപ്പെടുന്നവർ ചോദ്യം ചോദിക്കുന്നു, എൻ്റെ കഷ്ടതയിൽ നിങ്ങൾ പങ്കുകാരാകുമോ? നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നതായ അവസരത്തിൽ നിവർ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളുടെ മകനെയോ മകളെയോ നിങ്ങൾ പഠിപ്പിക്കുകയാണെങ്കിൽ ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കുവാനും കഷ്ടപ്പെടുന്നവൻ്റെ കഷ്ടതയിൽ പങ്കാളിയായി തീരുവാനും സാധിക്കും. മരുന്ന് വാങ്ങുവാൻ നിവൃത്തിയില്ലാത്തവനെ മരുന്ന് കൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ കഷ്ടതയിൽ പങ്കാളികളാകുക. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ മക്കളുടേതായ വിവാഹത്തിന് വേണ്ടി ദൂർത്തടിക്കുന്നതായ അവസരത്തിൽ അടുത്ത വീട്ടിലെ സാധുവിന് ഒരു വളയോ മാലയോ കൊടുക്കുവാനുള്ള മനസ്ഥിതിയിലൂടെ അവരുടെ കഷ്ടതയിൽ പങ്കാളികളായി തീരുമ്പോൾ അവിടെയാണ് അനുസരണം വാക്കുകൊണ്ടും പ്രവൃത്തികൊണ്ടും സാധ്യമാകുന്നത്. അനുസരണം വാക്കുകൊണ്ടും പ്രവൃത്തികൊണ്ടും സാധ്യമായി. ദൈവത്തിനും കൊടുക്കേണ്ടത് ദൈവത്തിന് കൊടുത്തുകൊണ്ട് ദൈവികരായ സാധുക്കളെ അനുഗ്രഹിക്കുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമകളാകുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, വാക്കിലും പ്രവൃത്തിയിലും അനുസരിക്കുവാൻ സാധിച്ചില്ലെങ്കിലും വാക്കിൽ തെറ്റിയാലും പ്രവൃത്തിയിലൂടെ അനുസരിച്ച് കൈസർക്കുന്നത് പോലെ ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുത്തുകൊണ്ട് മറ്റുള്ളവരുടെ വേദനയിൽ പങ്കാളിയാകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവയെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.